When there's no more hope is left in me, I can see what comes back. Hi friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്കാണെങ്കിൽ ഇന്ന് വല്ലാത്ത കോൾഡാണ്. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്യുന്നത് ഒരു ചുക്ക് കാപ്പി ഇട്ട് കുടിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് ചായ, കുരുമുളക് ടീ ഇട്ട് കുടിക്കാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു കുരുമുളക് ടീ ആണ്. അതിനായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് കുരുമുളക്, കറുവപ്പട്ട, പിന്നെ ഗ്രാമ്പൂ, ഇത് പിന്നെ ജീരകം, ഉലുവ, ചുക്ക് അല്ലെങ്കിൽ ഇഞ്ചി ഏതെങ്കിലും ഒന്ന് മതി, തുളസി ഇല. ഇത്രയാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. ഇത് മൂക്കടപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അയമോദം കൂടി ഇതിനകത്ത് ഇടാം. ഞാനിപ്പോൾ അയമോദം എടുത്തിട്ടില്ല. പിന്നെ പനിക്കൂർക്ക ഉണ്ടെങ്കിൽ നമുക്ക് തുളസിയിലേക്ക് പകരം പനിക്കൂർക്ക വേണമെങ്കിൽ ഇടാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് പോലെയാണ്. പിന്നെ ഉലുവ ഇട്ടേക്കുന്നത് ഞങ്ങൾ ശരീരവേദന ഉണ്ട്, നമ്മൾക്ക് കൊണ്ടുവരുമ്പോൾ ശരീരവേദന വരുമല്ലോ. അപ്പോൾ ആ ശരീരവേദന ഉണ്ടെങ്കിൽ അത് കുറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉലുവ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു പ്രത്യേകിച്ച് അതിൻ്റെ അളവൊന്നുമില്ല. നമുക്ക് എത്ര കാപ്പി ഉണ്ടാക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് ഇൻഗ്രീഡിയൻസ് എടുക്കാം. കൂടുതൽ കാപ്പി ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇടുക. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾ ചാനൽ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ തുളസിയില ഇലകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഇപ്പോൾ ഞാൻ ജീരകം ഞാൻ ഒരു ടീസ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാമ്പു കുറച്ചിട്ടാൽ മതി. നമുക്ക് കയ്പ്പ് കൂടുതലാക്കി ഇട്ടാൽ ഗ്രാമ്പു ഇട്ടാൽ നല്ലതാണ്, പക്ഷേ കുറച്ച് കയ്പ്പുണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് ഒരു അര ടീസ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ ഉലുവ ശരീരവേദന ഉള്ളതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ എടുക്കുവാണ് ഉലുവ. പിന്നെ കുരുമുളക് നമുക്ക് അധികം ഇടാൻ പറ്റില്ല, എരിവ് കൂടുതലാണ്, കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അര ടീസ്പൂൺ ഇടുന്നുള്ളൂ. പിന്നെ ചുക്കിന് പകരം നമുക്ക് ഇഞ്ചി ഇട്ടാലും മതിയാവും. ഇഞ്ചിയാണെങ്കിൽ ഒരു കഷ്ണം, ചുക്ക് തന്നെ ഒരു കഷ്ണം ഞാൻ എടുക്കുന്നുണ്ട് ഇതിൽ നിന്ന്. പിന്നെ എന്താണ് ഇടാനുള്ളത്, നമുക്ക് ഇത് കറുവപ്പട്ട, അത് നമുക്ക് ഒരു കഷ്ണം ഇട്ടാൽ മതി. അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത് ഇട്ടാൽ ചുമയ്ക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ കാപ്പിയിലിടാനായിട്ട് എടുക്കുന്നത്. ഇത് ഞാനൊന്ന് കഴുകിയിട്ടൊന്ന് ചെറുതായിട്ട് ചതച്ചിട്ട് കൊണ്ടുവരാം. ഇവിടെ ഞാനൊരു 4 ഗ്ലാസ് വെള്ളം ഞാൻ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാ ഐറ്റവും കൂടെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചതച്ചാൽ മതി. ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് ഇപ്പോൾ 4 ഗ്ലാസ് വെള്ളമാണല്ലോ, ഇതിൽ 2 ഗ്ലാസ് ആകുന്നവരെ നന്നായിട്ടത് തിളയ്ക്കട്ടെ. തിളച്ച് വറ്റണം ഇത്, എന്നാലേ അതിൻ്റെ മുഴുവൻ സത്ത് ഇറങ്ങി കിട്ടുള്ളൂ. ഇപ്പം ഞാൻ ഇതിനകത്ത് തേയിലയൊന്നും ഇപ്പോൾ ഇട്ടിട്ടില്ല. അപ്പോൾ കുരുമുളക് ടീ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് നമുക്ക് വറ്റുന്നവരെ കുറച്ച് വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റ് 5-10 മിനിറ്റ് എടുക്കും ഇത് തിളച്ച് വറ്റാനായിട്ട്. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് തിളച്ച് ഒരു പകുതി ആകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് ടീ പൗഡർ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ തുറന്നു തന്നെ വെച്ച് തിളപ്പിച്ചെടുക്കുവാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാതായാലും. അപ്പോൾ ഇത് തിളച്ച് 2 ഗ്ലാസ് ആയിട്ടുണ്ട്. ഞാൻ 4 ഗ്ലാസ്സാണ് വെച്ചിരുന്നത്. അപ്പോൾ തിളച്ച് 2 ഗ്ലാസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്, ലാസ്റ്റ് നമുക്ക് ഇനിയിപ്പം ഇറക്കുന്നതിന് മുമ്പ് നമുക്ക് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുവാണ് ഇതിലേക്ക്. തേയില ഇട്ട് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഇനി ഓഫ് ചെയ്യാം. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇതിൽ നല്ലൊരു ഔഷധം തന്നെയാണ്. നമുക്ക് കുടിച്ചാൽ തന്നെ പെട്ടെന്ന് ആശ്വാസം ലഭിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ചോദിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിട്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.